വന്നിരിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നു. തുടർന്നും തിരുവചനത്തിൽ കൂടി നമ്മളോട് സംസാരിക്കട്ടെ. വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും തന്നിനാ യേശുവിൻ നാമത്തിന് സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ ചെയ്യാൻ ബ്രദറിന്റെ വൈഫ് കഴിഞ്ഞ ദിവസം പ്രിയ സിസ്റ്റർ കടന്നു വന്നു. കഴിഞ്ഞ ഞായറാഴ്ച നടന്ന് നമ്മൾ പ്രാർത്ഥിച്ചു. മസ്കറ്റിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മഴ കെടുതികളും ഒക്കെ ഉണ്ടായിരുന്നു. നാല് പ്രാർത്ഥനയുടെ ഫലമായിട്ട് പ്രിയപ്പെട്ടവൾ തക്ക സമയത്ത് ഇവിടെ എത്തുവാനിടയായി തീർന്നു. എല്ലാം ദൈവത്തിന്റെ കരുണയും കൃപയ്ക്കുമായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ദൈവവചന ശുശ്രൂഷയിലേക്ക് കടന്നു വരുമ്പോൾ താല്പര്യപ്പെടുന്നു. വളരെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് വരുത്തേണ്ട കാര്യങ്ങളെ കുറിച്ച് കർത്തൃദാസർ കൂടി കേട്ടല്ലോ. ഇനി നമുക്ക് കഴിഞ്ഞ ഞായറാഴ്ച പ്രസംഗിച്ച തിരുവചനത്തിന്റെ രണ്ട് പോയിന്റ് കൂടെ പറയുവാനുണ്ട്. അതും കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. ചുരുക്ക ചില നിമിഷങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 20:19 വാക്യം ഒരാൾക്ക് വായിക്കാമോ? 19 വാക്യം കഴിഞ്ഞ ദിവസങ്ങൾ വായിച്ചത്. ഒന്ന് ദൈവത്തിന് സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്ന യഹൂദന്മാരെ ഭയപ്പെട്ട ശിഷ്യന്മാരെ കുറിച്ച് കാണുന്നുണ്ട്. രണ്ടാമതായിട്ട് നിരാശയിലാകുന്ന ശിഷ്യന്മാരെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു. അവർ ഈ അവസരത്തിൽ നിരാശയിലായ അല്ലെങ്കിൽ യഹൂദന്മാരെ ഭയപ്പെട്ട് നിരാശയിലായി തീർന്ന ഈ ശിഷ്യന്മാർക്ക് കർത്താവ് എന്ത് ചെയ്യുന്നു? പ്രത്യക്ഷപ്പെട്ടിട്ട് എങ്ങനെയുള്ള കർത്താവിനെയാണ് അവർ കണ്ടതെന്നുള്ളതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു. ഒന്നാമതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചല്ലോ, കൃപ നിറഞ്ഞ കർത്താവിനെ കുറിച്ച്, കൃപ നിറഞ്ഞ കർത്താവിനെയാണ് അവർ ദർശിക്കുവാൻ ഇടയായി തീർന്നത്. രണ്ടാമതായിട്ട് ദൈവത്തിന് സ്തോത്രം, അവർ കണ്ടത് ഒന്ന് കൃപ നിറഞ്ഞ കർത്താവിനെ കണ്ടു. രണ്ടാമത്തെ പോയിന്റ് അവർ കണ്ടത് സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവിനെ കുറിച്ചാണ് കണ്ടത്. നമുക്ക് ആ രണ്ട് പോയിന്റ്, സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവിനെ അവർ കണ്ടു. മൂന്നാമതായിട്ട് ജയാളിയായ കർത്താവിനെ അവർ കണ്ടു. ഇങ്ങനെ പ്രാരംഭത്തിൽ ഞാൻ ഓർപ്പിച്ചല്ലോ, ഒന്നാമത് അവർ കണ്ടത് കൃപ നിറഞ്ഞ കർത്താവിനെ അവർ ദർശിച്ചു. മറന്നു പോകരുത്, കൃപ നിറഞ്ഞ കർത്താവിനെ അവർ ദർശിച്ചു. രണ്ടാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞത് എന്താ? രണ്ടാമത്തെ പോയിന്റ് സ്തോത്രം ചെയ്യുന്നു. ഒന്ന് കൃപ നിറഞ്ഞ കർത്താവിനെ കണ്ടു. രണ്ട്, സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവിനെ കണ്ടു. അപ്പൊ നമ്മുടെ കർത്താവ് ആര് എന്നുള്ള പദം നമുക്കൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ആര്? നമുക്ക് പല സന്ദർഭങ്ങളിൽ അതിനെക്കുറിച്ച് തിരുവചനത്തിൽ കൂടി ധാരാളം വ്യത്യസ്തമായ നിലകളിൽ തിരുവചനത്തിൽ കൂടി ദൈവത്തിന്റെ അഭിഷിക്തന്മാരിൽ കൂടി നമുക്ക് കേട്ടിട്ടുണ്ട്. നമ്മുടെ കർത്താവ് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ ശ്വാസത്തിൽ നമുക്ക് പറയാൻ കഴിയും, നമ്മുടെ കർത്താവ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ്. നമുക്ക് സ്തോത്രം ചെയ്യുന്നു, സ്ഥലകാല പരിധി ഇല്ലാത്ത അല്ലെങ്കിൽ സ്ഥലകാല അതീതനായ കർത്താവ്, സർവവ്യാപിയും സർവജ്ഞാനിയും സർവശക്തനുമായ കർത്താവിന്റെ തിരുസന്നിധിയിലാണ് നമ്മൾ ഏവരും ആയിരിക്കുന്നു എന്നുള്ളൊരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. സ്തോത്രം ചെയ്യുന്നു. നമുക്ക് മറ്റുള്ള എല്ലാ മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിഭിന്നമായ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളാണ് വിശുദ്ധ അല്ലെങ്കിൽ സത്യവേദ പുസ്തകത്തിൽ കാണുന്ന നമ്മുടെ കർത്താവ്. കാരണം നമ്മുടെ കർത്താവ് ജീവനുള്ള കർത്താവ് ആയതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം നമ്മൾ ഇവിടെ ആയിരിക്കുന്നത്. നമ്മൾ ഈ ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ സ്തുതിക്കാൻ ജീവനിൽ. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, മരിച്ചവരും മൗനതയിൽ ഇറങ്ങിയവർ ആരും യഹോവയെ സ്തുതിക്കുന്നില്ല, യഹോവയ്ക്ക് പാടുന്നില്ല, യഹോവയ്ക്ക് സ്തുതിക്കുന്നില്ല. പക്ഷേ ജീവിക്കുന്ന ഒരു ദൈവം, ആമെ, ജീവനുള്ള ദൈവം ആമെ ആയതുകൊണ്ടാണ് നമ്മൾ ആ ദൈവത്തെ, ജീവനോടെ ദൈവത്തെ എന്ത് ചെയ്യുന്നത്? ചത്ത ഒരു ദൈവത്തെ അല്ല നമ്മൾ ആരാധിക്കുന്നത്. സ്തോത്രം. അതുകൊണ്ടാണ് സങ്കീർത്തനത്തിൽ മറ്റുള്ള ഇതര പുസ്തകങ്ങളിലൊക്കെ പറയുന്നത്, വായുണ്ട് സംസാരിക്കുന്നില്ല, കണ്ണുണ്ട് കാണുന്നില്ല, ചെവിയുണ്ട് കേൾക്കുന്നില്ല, സ്തോത്ര, കാലുണ്ട് നടക്കുന്നില്ല, സ്പർശിക്കുന്നില്ല, തൊടുന്നില്ല, മണക്കുന്നില്ല. ഇതൊക്കെ ജീവനില്ലാത്ത ദൈവങ്ങളാണ്. പക്ഷേ നമ്മുടെ കർത്താവ് ജീവനുള്ള ദൈവമായതുകൊണ്ട് സ്ഥലകാല ഭേദങ്ങൾക്ക് അതീതനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ നമ്മുടെ കർത്താവ് വാഗ്ദത്ത പ്രകാരം ഈ ഹോളിനകത്തും വന്നിട്ടുണ്ട്. നിങ്ങളുടെ നടുക്കും നിങ്ങളുടെ മധ്യത്തിലും ഉണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് സ്തോത്രം. ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ഥലകാല പരിധി ഇല്ലാത്ത കർത്താവ്, ആ യോഹന്നാന്റെ സുവിശേഷം നമ്മൾ ആ 20 നമ്മൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്, സ്തോത്രം, 20:19 വാക്യത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇവർ വാതിലടച്ചിരിക്കുക അല്ലെ, ആർക്കും അകത്തോട്ട് വരാനായിട്ട് പറ്റുകയില്ല. എന്താണ് ഇവർ വാതിലടച്ചിരിക്കുവാനുള്ള കാരണം നിങ്ങൾക്ക് പറയാമോ? ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞു, ഭയം. കാരണം യഹൂദന്മാരെ പേടിച്ച് ഇവർ വാതിലടച്ചിരിക്കുക. ഞങ്ങൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ ചിന്തിക്കുന്നതിൽ വലിയ തെറ്റൊന്നും, അവർ ചിന്തിക്കുന്നതിൽ വലിയ തെറ്റുണ്ടോ? ഒരിക്കലുമില്ല. കാരണം എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ അരുമനാഥനെ, ഞങ്ങളുടെ രക്ഷകനെ അത് പിടിച്ച് ക്രൂശിച്ചത് കൊണ്ട് ഒരു വല്ലാത്ത അല്ലെങ്കിൽ ഭയവിക്വാലകമായ ഒരു വല്ലാത്തൊരു അസ്വസ്ഥമായിട്ട് നിരാശരായിട്ട് ഭയത്തോടുകൂടി ആയിരിക്കുന്ന യഹൂദന്മാർക്ക് അവർക്ക് ഭയപ്പെടുവാനായിട്ട് കാരണമുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വാതിൽ അതുകൊണ്ടാണ് എന്ത് ചെയ്തിരുന്നത്? നമുക്ക് ആത്മീയമായിട്ട് ചിന്തിച്ചു കഴിയുമ്പോൾ ചിന്തിച്ച് എല്ലാവരും എന്നോട് വരണം,
ആത്മീയമായിട്ട് നമ്മൾ ഈ തിരുവചനത്തിൽ കൂടി പഠിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് പുറത്തോട്ട് വരുവാനായിട്ട് ആഗ്രഹം പലർക്കുമുണ്ട്. പക്ഷേ പല തടസ്സങ്ങളാണ് ആത്മീയത്തിൽ പുറത്തോട്ട് വരുവാനായിട്ട് നമുക്ക് പലപ്പോഴും തടസ്സങ്ങൾ. ആഗ്രഹമുണ്ടല്ലേ, പുറത്തോട്ട് എനിക്കൊന്ന് വരണം, ആത്മീയമായിട്ട് എനിക്കൊന്ന് വളരണം, ആത്മീയമായിട്ട് എനിക്ക് നല്ലതുപോലെ ഒന്ന് പ്രാർത്ഥിക്കണം, എത്രയോ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട്, അങ്ങനെ അങ്ങനെ ചിന്തകൾ ഉള്ളവരില്ലേ, എത്ര ദിവസങ്ങളായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട്, സ്തോത്രം, എത്രയോ ദിവസങ്ങളായിട്ട് നന്നായിട്ടൊന്ന് ദൈവത്തെ ഒന്ന് ആരാധിച്ചിട്ട് കരമടിച്ച് എൻ്റെ ശരീരമൊക്കെ ഒന്ന് വിയർത്ത് അവന് സംതൃപ്തിയോടെ ആത്മസംതൃപ്തിയോടെ ഒന്ന് ആരാധിച്ചിട്ട് എത്രയോ നാളുകളായി. അപ്പൊ നമുക്ക് ഒത്തിരിയും തടസ്സങ്ങൾ നമ്മുടെ മുമ്പില്. പക്ഷെ പ്രിയപ്പെട്ടവരെ, തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അവൻ അതിനെല്ലാം അതിജീവിച്ചു വേണം ഒരു ദൈവമകൾ എന്ത് ചെയ്യണം, ഒരു ദൈവമക്കള് മുന്നോട്ട് പോകേണ്ടത്. സ്തോത്രം. അല്ലെങ്കിൽ നമുക്ക് ആത്മീയ ജീവിതത്തിൽ പരാജയത്തിൽ ആമ എന്നേക്കുമായി നമ്മൾ പരാജയത്തിലേക്ക് അകപ്പെട്ടു പോകും. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ഞായറാഴ്ച കാലം, ഈ ഞായറാഴ്ച നമുക്ക് സൺഡേയില് ഒരു ദിവസം ആരാധന കിട്ടുന്നവരുണ്ട്, അവനെ പ്രാർത്ഥന തുടങ്ങണം. ഞാൻ പറഞ്ഞത് നിങ്ങൾ മുടക്കരുത്, പോകണമെന്നും പറഞ്ഞിരിക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മടങ്ങി വരാം, ഞാൻ എന്റെ വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ. ഇവിടെ കഥകടച്ച് അത് ആർക്കും അതിനകത്തേക്ക് പ്രവേശിക്കുവാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ചില പറയാറില്ലേ, ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു, ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രതിസന്ധിയിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവരെ എന്ത് ചെയ്യാമായിരുന്നു, സഹായിക്കാമായിരുന്നു അല്ലേ. ദൈവത്തിന് സ്തോത്രം. ചില പറയും ഞാൻ നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ അവരെ എന്ത് ചെയ്യാമായിരുന്നു, സഹായിക്കാമായിരുന്നു അല്ലേ. സ്തോത്രം ചെയ്യുന്നു. ചിലർ പറയും രോഗിയായിട്ട് അത് നേരത്തെ അറിഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, ആ പ്രതിസന്ധിയിൽ അവരെ എന്തെങ്കിലും സഹായിക്കാമായിരുന്നു. നമ്മൾ പലരും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഞാനിത് പരിശുദ്ധാത്മാവ് എനിക്ക് തന്നൊരു വചന വെളിപ്പാട് പറയാം. നമുക്ക് ആർക്കും ചെന്ന് പറ്റാൻ, അത് കടക്കാൻ പറ്റാത്ത മേഖലകളിൽ ദൈവത്തിന് ചെന്ന് പറ്റാൻ പറ്റും. അതാ പറയാ, ആ വിഷയത്തിൽ എനിക്ക് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുകയില്ല, ആ വിഷയത്തിൽ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല, മാനുഷികമായിട്ട് എനിക്ക് കൈകാര്യം ചെയ്യുവാനായിട്ട് ആ വിഷയം പറ്റുകയില്ല. പക്ഷേ മാനുഷികമായിട്ട് നമുക്ക് കൈകാര്യം പറ്റാത്ത വിഷയത്തെയാണ് ആടെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. ആ അഞ്ചപ്പവും രണ്ട് മീനും കർത്താവിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമ നമ്മുടെ എന്ത് വിഷയവും ആടെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കണം, പറഞ്ഞ് നമ്മുടെ കർത്താവിന്റെ കരത്തിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആമ അതെ ദൈവത്തിന് അതാണ് വേദവസ്തുത്തിൽ പറയുന്നത്. ശ്രദ്ധിക്കുന്നുണ്ടോ, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റാത്ത എന്ത് വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ ഭൗതിക മേഖലകളായിക്കൊള്ളട്ടെ, ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ സ്തോത്രം ചെയ്യുന്നു, നമ്മുടെ ഭവനത്തിന്റെ ചില ദാമ്പത്യ ജീവിതം എന്തുമായിക്കൊള്ളട്ടെ, അതായിക്കൊള്ളട്ടെ, ആമ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നറിയുമ്പോൾ അത് ആടെ കരത്തിൽ ഏൽപ്പിക്കണം. സ്തോത്രം ചെയ്യുന്നു. അത് ദൈവകരത്തിൽ മാനുഷികമായിട്ട് അങ്ങനെ ഉണ്ടല്ലോ, മാനുഷികമായിട്ട്. ഇപ്പൊ ചർച്ചക്കൂട്ട നിയമം അനുസരിച്ച് ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്ക് സ്തോത്രം ചെയ്യുന്നു, ആ ലോക്കൽ പാസ്റ്റർ എന്ത് ചെയ്യും, അറിയിക്കും. ലോക്കൽ പാസ്റ്റർക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയം ആടെ കൈ കൊടുക്കും. ഡിസ്ട്രിക്ട് പാസ്റ്റർ അറിയിക്കും. ഡിസ്ട്രിക്ട് പാസ്റ്റർക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയം ആടെ കരത്തിൽ കൊടുക്കും. സ്റ്റേറ്റിന്റെ ഓവർസിയറെ അല്ലെങ്കിൽ സ്റ്റേറ്റിന്റെ കൗൺസിൽ മെമ്പേഴ്സിനെ. അങ്ങനെ മാനുഷികമായിട്ടൊരു ഓർഡർ ഉണ്ടല്ലേ, അതെല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കഴിയാൻ പറ്റാത്തത്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലേ. ആ വിഷയം നമുക്ക് ആടെ കരത്തിൽ, അതാണ് അഞ്ചപ്പവും രണ്ടു മീനും കർത്താവിന്റെ കരത്തിൽ കൊടുത്തപ്പോഴാണ് ബാക്കി ദൈവത്തിയത് ചെയ്തത്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ഫ്രൈഡേയിൽ ഇങ്ങനെ പറയുവാൻ ഇടയായിത്തീർന്നു, 1% ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചേ, 99% ആർക്ക് വേണ്ടി ദൈവം ചെയ്യും, പറഞ്ഞേ, പറഞ്ഞ ആരും ഉറങ്ങരുത്. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാം, 1% ദൈവത്തിന് വേണ്ടി നമ്മളൊന്ന് ചെയ്തേ, ബാക്കി 99% ആ ദൈവം നമുക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യും. അതാണ് ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക, ബാക്കി ആര് ചെയ്തു, പറ പാതുറന്ന് പറഞ്ഞാട്ട്, ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുക, ബാക്കി ആര് ചെയ്തു, ദൈവം ചെയ്തു. അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, ഈ കല്ല് നീക്കുക, ബാക്കി ആര് ചെയ്തു, ഈ കെട്ടഴിക്കുക, ബാക്കി ആര് ചെയ്തു. ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആരുടെ കരത്തിൽ കൊടുക്കണം. ഇന്ന് പകൽക്കാലം വിവിധമായ വിഷയങ്ങളുടെ നടുവിൽ ദൈവസന്നിധിയിൽ ഈ സൺഡേയിലായിരിക്കുമ്പോൾ എനിക്ക് പറ്റാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എൻ്റെ കർത്താവേ അങ്ങയുടെ കരത്തിൽ ഞാൻ തരുന്നു. എനിക്ക് ഈ വിഷയത്തിന് ആമ കൈകാര്യം ചെയ്യുവാൻ പറ്റുകയില്ല, നീ തന്നെ ഈ വിഷയം എന്ത് ചെയ്യണം, കൈകാര്യം ചെയ്യണമെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി നമ്മുടെ കർത്താവ് എന്ത് ചെയ്തോളും, നന്നായിട്ട് ദൈവം ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ആമ ഇവിടെ നോക്കിക്കേ പ്രിയരെ, ആമ അതായത് നമുക്ക് ചെല്ലാൻ പറ്റാത്ത, വരാൻ പറ്റാത്ത, അല്ലെങ്കിൽ സ്തോത്രം നമുക്ക് ആർക്കും കടക്കാൻ പറ്റാത്ത മേഖലകളിൽ എത്ര വാതിലടച്ച വിഷയമാണ്, അടഞ്ഞ വിഷയമാണെങ്കിലും അതിൻ്റെ നടുവിൽ വരുവാനായിട്ട് കർത്താവിന്, അതാണ് സ്ഥലകാല അല്ലെങ്കിൽ സ്തോത്രം സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ്. ഹലോ, ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്, നമുക്ക് ഒരു അവസാന ആത്മാവ്, സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ്.
സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ ഉദാഹരണമായിട്ട് പറയാം, എല്ലാം നോക്കിക്കേ, ഞാൻ ദൃഷ്ടാന്തമായിട്ട് ഒന്ന് രണ്ട് തെളിവുകൾ കൂടി കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാകാം. ആരും വായിക്കണ്ട, വേദവസം എടുക്കണ്ട, നമുക്ക് പിന്നെ ദാനിയലിന്റെ പ്രവചനം വായിക്കെടുക്കണ്ട, ഞാൻ പറഞ്ഞുവിടാം. മൂന്നാമധ്യായം നമ്മൾ പഠിച്ചു വരുമ്പോൾ ആമേ കർത്താവ് അല്ലെങ്കിൽ സർവശക്തനായ ദൈവം അവരുടെ മധ്യത്തിൽ ഇറങ്ങി, ആരുടെ മധ്യത്തിൽ ഇറങ്ങി വന്നു പറഞ്ഞാട്ട്, ആരുടെ മധ്യത്തിൽ ഇറങ്ങി വന്നു, ആ എബ്രായ ബാലന്മാരുടെ മധ്യത്തിൽ ഇറങ്ങി വന്നു. സ്തോത്രം എന്ന് പറഞ്ഞാൽ ആർക്കും വരാൻ പറ്റാത്ത മേഖലകളിൽ, അത് വരാൻ പറ്റാത്ത ആ സ്ഥലത്ത്, നമ്മുടെ ആ സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ് ആ സ്ഥലത്ത് കർത്താവ് എന്ത് ചെയ്തു, ഇറങ്ങി വന്നതിനെ കുറിച്ച് കാണുന്നത്. അപ്പൊ മുന്നോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ എന്താണ് അതിനർത്ഥം? അവരുടെ തീരുമാനത്തിലാണ് പല പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടായത് അല്ലേ. ഹലോ സ്തോത്രം. എന്താ അവരുടെ തീരുമാനം? എന്താ എന്താ പ്രിയപ്പെട്ടവരുടെ തീരുമാനം? അവരുടെ തീരുമാനം ഇങ്ങനെയായിരുന്നു. എന്താ അവരുടെ തീരുമാനം? ഈ ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങള് ഈ സ്വർണബിംബത്തെ അല്ലെങ്കിൽ ഈ ദൂര സമഭൂമിയിൽ നിർത്തിയിരിക്കുന്ന ഈ പ്രതിഷ്ഠയെ ഞങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യുകയില്ല, ഞങ്ങൾ വണങ്ങുകയില്ല എന്നുള്ള ആ തീരുമാനം അവരെടുത്തത് കൊണ്ടാണ്. ഞാൻ നിങ്ങളുടെ ഒരു കാര്യം പറയട്ടെ, ദൈവസന്നിധാനത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്തോത്രം എടുക്കുന്ന തീരുമാനം എത്ര സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനമാകുമോ, നല്ല സ്ട്രോങ് ആയിട്ട്. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ദൈവസിനെ സ്ട്രോങ് ആകാൻ പറ്റുമോ അത്രമാത്രം സ്ട്രോങ് ആയിത്തീരണം. സ്തോത്രം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? സ്തോത്രം. ആമേ. എന്ത് വിഷയം വന്നാലും, എന്ത് ആമേ നമുക്ക് തലമേയുള്ള പ്രശ്നങ്ങൾ വന്നാലും, സ്തോത്രം ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ. ആമേ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ആമേ നമുക്ക് ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ ആർക്ക് വരാനായിട്ട് പറ്റും? നമ്മുടെ കർത്താവിന് വരാനായിട്ട് പറ്റും. ആ മൂന്നാം അധ്യായത്തിൽ രണ്ട് മൂന്ന് പോയിന്റുകൾ കമ്പി മാധ്യമത്തിൽ പറഞ്ഞ് ആ ഭാഗം അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. സ്തോത്രം ചെയ്യുന്നു. ആറാം അധ്യായത്തിൽ വരുമ്പോഴത്തേക്ക് ന്യായപ്രമാണം സംബന്ധിച്ചല്ലാതെ ഒരു കുറ്റവും ആരെ കണ്ടെത്തിയില്ല. ദാനിയേലിനെ അവർ കണ്ടെത്താനായിട്ട് പറ്റിയില്ല. പറ്റിയോ? ന്യായപ്രമാണം സംബന്ധിച്ചല്ലാതെ. അപ്പൊ ന്യായപ്രമാണം, ശ്രദ്ധിച്ചേ, ന്യായപ്രമാണം സംബന്ധിച്ചല്ലാതെ ഒരു കുറ്റവും എന്ന് പറഞ്ഞാൽ തിരുവചനം നോക്കിയിട്ട് വചനപ്രകാരം നോക്കി ഒരു കുറ്റവും അവർക്ക് കണ്ടുപിടിക്കാനായിട്ട് കഴിയാതെ വന്നപ്പോഴാണ്. നമുക്ക് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്ന ചില കാര്യങ്ങൾ എന്താ? ആമേ. സ്തോത്രം. ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ പറ്റാതെ വരുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിൽ കയറി പിശാച് പ്രവർത്തിക്കുന്നത്. നമ്മളെ എന്തെങ്കിലും ആക്ഷേപം ഒന്നീ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ കുറിച്ച് പറയും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തെ കുറിച്ച് അപവാദം പറയും, അല്ലെങ്കിൽ ചില ആക്ഷേപം പറയും, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൊണ്ട് ചില ആക്ഷേപം എന്ത് ചെയ്യും. ഒരു കുറ്റവും കണ്ടുപിടിക്കാതെ വരുമ്പോഴാണ് സാത്താൻ പുതിയ തന്ത്രവുമായിട്ട് വരുമ്പോൾ വിശ്വാസികൾ ഇതൊക്കെ കണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ദൈവമക്കളെ ഇതൊന്നും കണ്ട് നമ്മൾ ആടിപ്പോകരുത്, ചാഞ്ഞ മതിൽ പോലെ ആകരുത്. സ്തോത്രം ചെയ്യുന്ന ആടുന്ന വേലി പോലെ, ചാഞ്ഞ മതിൽ പോലെ ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, ആയി മാറരുത്. നമ്മൾ സ്ട്രോങ് ബിലീവേഴ്സ് ആയിരിക്കണം. പറഞ്ഞാട്ട്, സ്ട്രോങ് വിശ്വാസികളായിരിക്കണം, ഉറപ്പുള്ള വിശ്വാസികളായിരിക്കണം. സ്തോത്രം. അങ്ങനെയുള്ളവരെ പിശാചിന് തൊടാനായിട്ട് നോക്കാൻ പോലും കഴിയുകയില്ല. അല്ലാതെ ആടി ഒലഞ്ഞ് നിൽക്കുന്നവരെ ആ സാത്താൻ എന്ത് ചെയ്യുന്നത്? സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? അവിടെ പറഞ്ഞാൽ അവിടെയും കൂടും, ഇവിടെ വന്നാൽ ഇവിടെയും വരും. സ്തോത്രം. എന്തും പറയും, ആടി ഒലഞ്ഞും വിശ്വാസത്തിൽ ക്ഷീണിച്ചും പതറിച്ചും. ആ സ്തോത്രം ചെയ്യുന്നു. ഒരു സ്ട്രോങ് അല്ല, സ്ട്രോങ് അല്ല വിശ്വാസത്തിൽ, എന്തല്ല, സ്ഥിരതയില്ല, സ്ട്രോങ് അല്ലാത്ത വിശ്വാസികളെ സാത്താന് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും എന്നോടുണ്ടോ? പെട്ടെന്ന് പിശാചിന് എന്ത് ചെയ്യാൻ പറ്റും? അവരെ വശീകരിക്കുവാനായിട്ട് പറ്റും. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? നമുക്ക് ഞാൻ ഒരു ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. സ്തോത്രം. ഏദൻ പ്രതീസയില് പിശാജ് ആ തോട്ടത്തിനകത്ത് കടക്കാൻ തന്നെ കാരണം എന്തുകൊണ്ടാണ്? ആരിലാ ആദ്യം കടന്നത് നമുക്കറിയാം, ആരിലാ? സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാമല്ലോ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാം. അപ്പം നമുക്ക് ഏത് ഭാഗത്ത് സ്ട്രോങ് ആയ നിലപാടില്ലാതെ വരുമ്പോൾ ആ ഭാഗത്ത് പിശാജ് ആ ബലഹീനതയിൽ കൂടി എത്തി കയറിയിട്ട് നമ്മുടെ വിശ്വാസത്തിൽ നിന്നും പതർച്ചു കളയാനായിട്ടാണ് പിശാജ് നോക്കുന്നത്. ഇത് ദൈവമക്കൾ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കി നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, എന്ത് വിഷയമുണ്ടെങ്കിലും. സ്തോത്രം. കരം ഉയർത്തി ഒരു സ്തോത്രം പറയാൻ എത്ര പേർ കഴിയും? ഒന്നുകൂടി സ്തോത്രം പറഞ്ഞാട്ട്. അതാണ് സ്തോത്രം. അതാണ് ഇവരുടെ സ്ട്രോങ് ഉള്ള നിലപാട്. എന്താ അവരുടെ സ്ട്രോങ് നിലപാട്? പ്രായഭാരന്മാരുടെ സ്ട്രോങ് നിലപാട് എന്താ അറിയാം? ഈ ദൈവം പിടിവിച്ചാലും ഇല്ലെങ്കിലും. നമുക്ക് അങ്ങനെ പറയാനായിട്ട് എത്ര പേർക്ക് പറ്റും? തന്നാലും ഇല്ലെങ്കിലും, കിട്ടിയാലും ഇല്ലെങ്കിലും, അങ്ങനൊക്കെ നമുക്ക് പറയാൻ പറ്റുമോ? സ്തോത്രം. സ്തോത്രം. അനുഗ്രഹം കിട്ടിയാലും, അനുഗ്രഹം കിട്ടിയില്ലെങ്കിലും. സ്തോത്രം. സ്തോത്രം. ആ ഒരു നിലപാടിലായിരിക്കും ആരിറങ്ങി വരുന്നത്? സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ് അതിൻ്റെ ആ ഒരു നിലപാടിലാണ് ഇറങ്ങി വരുന്നത്. ഹലോ, ഒരു സ്തോത്രം പറ. സ്തോത്രം. സ്തോത്രം. ഞാന് എൻ്റെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. ഞാന് വർഷങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയിൽ പ്രവർത്തിച്ചപ്പോൾ ഒരു ചർച്ചിൽ പതിനെട്ട് വർഷം ഞാൻ ഒരു ചർച്ചിൽ പാസ്റ്റർ. സ്തോത്രം. പ്രൈസ് ദൈവത്തിന്. സ്തോത്രം ചെയ്യുന്നു.
എന്റെ നിർബന്ധത്തിലാണ് ഞാൻ അവിടുന്ന് എഴുതി കൊടുത്തത്. സ്തോത്രം. എന്റെ നിർബന്ധ പ്രകാരമാ. 18 വർഷമൊക്കെ ഒരു ചർച്ചിൽ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകം ഗ്രേസ് ഉണ്ടെങ്കിൽ, അതൊക്കെ പ്രത്യേക കൃപയുണ്ടെങ്കിൽ ഇരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒന്നും ഇരിക്കണോ? സ്തോത്രം. ദേവാസന്മാരൊന്നും ഒന്നും എഴുതി അങ്ങനെ ഇരിക്കണോന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ആ സന്ദർഭത്തില് ഒരു പോലീസുകാരൻ, ഒരു എസ്ഐയുടെ ഭാര്യ വിശ്വാസത്തിൽ നടന്നു. കുഞ്ഞമ്മ, കുഞ്ഞമ്മ എന്നാണ് അമ്മാമ്മയുടെ പേര്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ല ഒരു വിശ്വാസിയായിരുന്നു അമ്മ. സ്തോത്രം. ഭർത്താവ് വിശ്വാസത്തിന് നേരെ എഗൻസ്റ്റ് ആയി, എതിരായിരുന്നു. ഭർത്താവ് പല സന്ദർഭത്തിൽ ഇവരെ പിന്തിരിപ്പിക്കുവാൻ നോക്കിപ്പോഴും ഈ അമ്മാമ എന്ത് ചെയ്തില്ല? പിന്തിരിഞ്ഞു പോയില്ല. സ്തോത്രം. നീ പെന്തക്കോസിൽ പോകരുതെന്ന് കർശനമായിട്ടുള്ള ശാസന കൊടുത്ത് അദ്ദേഹം അദ്ദേഹം ഒരുപാട് ഉപദ്രവിച്ച് കൈ തല്ലി എന്ത് ചെയ്തു? കൈ ഒടിച്ചു. ആ കൈ ഒടിച്ചപ്പോഴും പ്രിയപ്പെട്ടവരെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് അമ്മാമ ആ പോലീസുകാരനോട്, അച്ഛനോട് പറഞ്ഞത്, അസയോട് പറഞ്ഞത്, നിങ്ങൾ എന്നെ ഇനി അടിച്ചൊടിച്ചാലും ഈ വിശ്വാസത്തിൽ എത്തിയത്. അന്ന് അവർ പിന്നോട്ട് പോയായിരുന്നെങ്കിൽ ഒരിക്കലും അവർ വിശ്വാസത്തിൽ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കാൻ പറ്റുകയില്ല. അപ്പൊ അവരുടെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടിലാണ് അദ്ദേഹം പരാജയപ്പെട്ടു. പിശാച് എന്ത് ചെയ്തു? അദ്ദേഹത്തിൽ വ്യാപരിച്ച സ്പിരിറ്റ് പരാജയപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നൊരു സാരം നിങ്ങൾക്ക് എത്ര പേർക്കും മനസ്സിലായെന്ന് എനിക്ക് അറിയുകയില്ല. സ്തോത്രം ചെയ്യുന്നു. വിശ്വാസത്തിൽ ആടി ഉലയുന്നവരെ അല്ല ദൈവത്തിന് ആവശ്യം. എന്തെങ്കിലും പരാതികളും പരിഭവങ്ങളും പറയുന്നവരെ അല്ല ദൈവത്തിന് വേണ്ടത്. സ്തോത്രം ചെയ്യുന്നു. എന്ത് പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ്. ഞാൻ 35 വർഷമായി കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു. സ്തോത്രം ചെയ്യുന്നു. പ്രൈസലോ. ആമേ. 35 വർഷം കർത്താവിന് വേണ്ടി ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ കൂടി, ആമേ, ഒരുപാട് എന്താ പറയുന്നത്, പരിഹാസങ്ങൾ കൂടി, നിന്ദകൾ കൂടിയൊക്കെ ഒരുപാട് ഞാൻ കടന്നുപോയിട്ടുണ്ട് പ്രിയപ്പെട്ടവൻ. സ്തോത്രം ചെയ്യുന്നു. ആ സന്ദർഭത്തിലൊക്കെയും എനിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്, വിളിച്ച ഇവർ മനുഷ്യനല്ല വിളിച്ചത്, ദൈവമാണ് വിളിച്ചതെന്നുള്ള ആ ഒരു വലിയ ബോധ്യം, അനുഭവത്തിൽ കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ആ ഒരു വലിയ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ദൈവം എന്നെ ഇത്രയും വർഷക്കാലം എന്നെ നിർത്തിയത്. എന്നെ ഞാൻ വിശ്വാസത്തിൽ വരുന്നതിന് മുമ്പ്, ഞാൻ വിശ്വാസത്തിൽ ഞാൻ അതായത് പിച്ച അല്ലെങ്കിൽ ആ ആരംഭഘട്ടത്തില് എന്നെക്കാളും സ്ട്രോങ് ആയ ഒരു വ്യക്തി എന്റെ കൂടെ ബൈബിൾ കോളേജിൽ പഠിച്ചു. എന്നെ പലപ്പോഴും പറഞ്ഞു, എന്നോട് ഉപദേശിച്ചു തന്നിട്ടുണ്ട്, വിശ്വാസത്തിൽ വിട്ടുപോകരുത്. പക്ഷെ എന്നെ ഉപദേശിച്ച ആ വ്യക്തി ഇന്ന് വിശ്വാസത്തിലില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? സ്തോത്രം. ഞാൻ പറഞ്ഞതിന് സാരം, നമ്മുടെ നിലപാടുകൾ എങ്ങനെയായിരിക്കുമോ സ്ട്രോങ് ആയിട്ടുള്ള വിശ്വാസം, അതാണ് ദൈവത്തിന് ആവശ്യം. സ്തോത്രം. അതാണ് എബ്രായ ബാലന്മാർക്ക്, നമുക്ക് സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെല്ലാൻ പറ്റാത്ത മേഖലകളിൽ ആർക്ക് ചെല്ലാനായിട്ട് പറ്റുമോ? നിങ്ങൾ അതെന്ന് പകൽ വിശ്വസിക്കുന്നോ? അങ്ങനെയെങ്കിൽ ആ വിഷയങ്ങളൊന്ന് കർത്താവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് അതാണ് എബ്രായ ലേഖനം 4-ാമത്തെ വായിക്കണ്ട, 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്, അത് ഇരുവായുത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. അടുത്ത വാക്യം എന്തുവാ? പ്രാണനെയും ആത്മാവിനെയും സന്ധി മച്ച. എന്തുവാ അതിന്റെ അർത്ഥം? എന്തോ മനസ്സിലായി? നിങ്ങൾക്ക് എന്തോ മനസ്സിലായി? അപ്പൊ പ്രാണനിൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വചനത്തിന് കടക്കാനായിട്ട് പറ്റും. അപ്പം മരണകരമായ രോഗത്തെ മാറ്റുവാനായിട്ട് സ്തോത്രം ചെയ്യുന്നു ഈ വചനത്തിന് കഴിയുമെന്നല്ലേ ഇതിന്റെ അർത്ഥം? ഹലോ. സ്തോത്രം ചെയ്യുന്നു. ഹാർട്ട് സംബന്ധമായ രോഗം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആമ അതിനെ മാറ്റുവാനായിട്ട് കർത്താവിന് കഴിയും. അതാണ് നമുക്ക് ചെല്ലാൻ പറ്റാത്ത മേഖലയിൽ പ്രാണനെയും, വചനം എവിടെയൊക്കെ പുറപ്പെടുന്നു, പ്രാണനെയും ആത്മാവിനെയും പറഞ്ഞേ സന്ധി മച്ച. എന്തോ ഈ സന്ധി മച്ച എന്ന് പറഞ്ഞ നമ്മുടെ ശരീരത്തിലെ മച്ചക്കകത്ത്, സന്ധി നാഡി നരമ്പിനകത്തും അവിടെ നമുക്ക് കടന്നു ചെല്ലാൻ ഒരു മെഡിസിനും പറ്റാത്ത വിഷയത്തെ ആർക്ക് ചെയ്യാനായിട്ട് പറ്റും? ഒരു സ്തോത്രം പറ, ശ്വസിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമ ആ തീയുടെ ചൂട് 7 ഇരട്ടി വർദ്ധിപ്പിച്ചപ്പോഴും പൂർവ ശാന്തര പോലകടിയാലവ 7 ഇരട്ടി വർദ്ധിച്ചു. അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്? കൊണ്ടുപോയവരെ ആ തീജ്വാല എന്ത് ചെയ്തു? കൊണ്ടുപോയവരെ തീജ്വാല ദഹിപ്പിച്ചു കളഞ്ഞെന്ന. ആ തീയുടെ ചൂട്, കഠിനമായ പരിശോധന, ആ തീയുടെ ചൂട് 7 ഇരട്ടി വർദ്ധിച്ചപ്പോഴും പ്രിയപ്പെട്ടവരെ അവിടെ സ്ട്രോങ് നിലപാട്, വിശ്വാസത്തിൽ അവർ ഉറച്ച് ധൈര്യമായിട്ട് നിന്നതുകൊണ്ട് സ്ഥലകാല പരിമിതിയില്ലാത്ത നമ്മുടെ കർത്താവ് ആ തീച്ചൂളയുടെ നടുവിലേക്ക് ഇറങ്ങി. സ്തോത്രം പറ. ഞാൻ പറഞ്ഞു, ഞാനൊരു ഒരു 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 ആത്മീയ കാര്യം കൂടെ ഞാൻ പറയാം. സ്തോത്രം. എന്റെ ദേവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ കഴിയുന്ന ദൈവം പറയൂ. നെബുക്കദ്നേസർ രാജാവ് പറഞ്ഞ എന്റെ ദേവന്റെ കരത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയാത്ത ദേവൻ ആരാണ്? തീയുടെ ചൂട് 7 ഇരട്ടി വർദ്ധിപ്പിച്ചിട്ട്
ഭാരന്മാരോട് പറഞ്ഞതാ, എന്റെ ദേവന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ പറ്റുന്ന ദേവനേത്? ഹലോ, സ്തോത്രം ചെയ്യുന്നു. ഇത് ആരങ്ങ് ഏറ്റെടുത്തു പറഞ്ഞേ. അപ്പൊ ഒരു ദൈവദാസം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ഈ സ്വർഗത്തിൽ ഒരു ഒരു വലിയ കൗൺസിൽ, ഒരു വലിയൊരു ദൂതന്മാരെല്ലാം കൂടെ കൂടിക്കൊണ്ട് പറയുകയാണ്, എബ്രഹാം ബാലന്മാരെ വിടുവിക്കാനായിട്ട് ദൂതൻ പറഞ്ഞു ഞങ്ങൾ പോവാന്ന് പറഞ്ഞു. ഒരു ദൂതൻ വന്ന് പറഞ്ഞു, ഒരു വേദപുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടില്ല, ഒരാൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകാമെന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ്, സ്തോത്രം ചെയ്യുന്നു, ഈ ഭൂമിയിൽ നിന്ന് നെബുക്കദ്നേസർ ഒരു വാക്ക് പറയുന്നത്. എന്താ? എന്റെ ദേവന്റെ കയ്യിൽ നിന്നും വിടുവിക്കുന്നവൻ ആര്? അപ്പോൾ ദൈവം പറഞ്ഞത്, കർത്താവ് പറഞ്ഞത്, പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കർത്താവ് പറഞ്ഞ ആ വെല്ലുവിളി ഞാൻ അങ്ങ് ഏറ്റെടുക്കാം. അതൊരു നല്ലൊരു പോയിന്റ് ആയിട്ട് ഇരിക്കുന്നത്. ആ വെല്ലുവിളി ആരേറ്റെടുക്കാമെന്ന് പറഞ്ഞു, അത് ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്ത് ഞാൻ തന്നെ ഇറങ്ങി പോകാമെന്ന് പറഞ്ഞു. സ്തോത്രം ചെയ്യുന്നു. കാരണം ആമേ സ്തോത്രം ആമേ. അത് തീച്ചുളയുടെ 7 മടങ്ങ് അത് ഇരട്ടിയായിട്ടുള്ള വർദ്ധിച്ച ആ തീച്ചുളയുടെ നടുവിലേക്ക് ആരിറങ്ങി വന്നു? പ്രിയപ്പെട്ടവരെ, അവർക്ക് ആ തീ അണയ്ക്കാനായിട്ട് എന്ത് ചെയ്യില്ല പറ്റുമോ? ആ തീ അവർക്ക് അണക്കാൻ പറ്റുകയില്ല. സ്തോത്രം ചെയ്യുന്നു. പക്ഷെ ആർക്ക് ചെല്ലാൻ പറ്റും? പറഞ്ഞേ, കർത്താവിന് ചെല്ലാൻ പറ്റും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ഈ വചനത്തിൽ കൂടി എന്നോട് സംസാരിക്കുന്നത്, സ്തോത്രം, ചില വിഷയങ്ങളെ അണയ്ക്കുവാനായിട്ട്, ചിലതിനെ കെടുത്തുവാനായിട്ട്, സ്തോത്രം, നിനക്ക് ചെല്ലാൻ പറ്റാത്ത ഏത് സ്ഥലമായിക്കൊള്ളട്ടെ, അതിന്റെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുവാൻ കഴിയുന്ന, അതിന്റെ നടുവിലേക്ക് ഇറങ്ങി വരുവാൻ, അതിന്റെ വിശ്വാസം സ്ട്രോങ് ആയിരുന്നാൽ മതി, അതിന്റെ നടുവിലേക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവയ നാനാമനായ തേജോമനായ സ്ഥലകാല പരിമിതിയില്ലാത്ത അതിന്റെ നടുവിലേ ദൈവത്തിന് സ്വപ്നം ചെയ്യുവാൻ എത്ര പേർക്ക് കഴിയും? ദൈവത്തിന്റെ ആത്മാവ് ചെറുകിടപെടുകയാണ്. നിനക്ക് ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, നിനക്ക് പോകാൻ പറ്റാത്ത മേഖലകളുണ്ട്. ആ വിഷയം എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്റെ കർത്താവേ. എന്റെ ഭാര്യയുടെ വിഷയം എനിക്ക് കൈകാര്യം ചെയ്യും, പരാതി പറയണ്ട. എന്റെ ഭർത്താവിന്റെ വിഷയം എനിക്ക് കൈകാര്യം, നീ പരാതി പറഞ്ഞിരിക്കണ്ട. നീ ഒന്ന് ആത്മാവിനെ നാഗ്, നീ ഒന്ന് സ്വപ്നം ചെയ്യുന്നു ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ആത്മാവിനെ ശക്തികളെന്ന് ഏറ്റെടുക്ക. ആരോട് നീ പരാതി പറയാതെ, കുറ്റങ്ങൾ പറയാതെ, എന്റെ ഭാര്യയുടെ വിഷയം, എന്റെ ഭർത്താവിന്റെ വിഷയം, എനിക്ക് ചെല്ലാൻ പറ്റാത്ത വിഷയം, ശാരീരിക മാനസികമായ ഏത് മേഖലകളിലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമാണ് എന്റെ ദൈവമെന്ന് നീ പറ. ശക്തിയോടായി ആത്മാവ് ഇന്ന് പകൽക്കാലം ചെറുതെ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുക. ആരാധിച്ചോ കേട്ടോ, ആരാധിക്കുമ്പോഴെല്ലാം വിടുന്നില്ല, വചനം കേട്ട് ആരാധിക്കണം. വചനം കേട്ട് ആരാധിച്ചോണ്ടിരുന്നോ? യെസ് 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 ദബറ ബലബ ശബറ ബലബ ബലബ അർക്കര ദബറ ബ ശബറ ബലബ ബലബ ദബല ബലബ ശംതര ബൗടബ ദബൽ ഖബറ ബലബ ഹല്ലേലൂയ. അച്ചായ, നിനക്ക് ചെല്ലാൻ പറ്റാത്ത മേഖലകൾ നീ പരാതി പറയരുത്. നിന്റെ വിഷയത്തെ ഓർത്തുകൊണ്ട് നീ ദൈവസന്നിധിയിൽ കരഞ്ഞു നോക്ക്. സ്വത്രം അവൻ നിനക്ക് ചെല്ലാൻ അവിടെ പറ്റുകയില്ല, പറ്റുമോ? നിന്റെ ശാരീരിക വിഷയങ്ങളുടെ മേൽ, നിന്റെ സാമ്പത്തിക വിഷയങ്ങളുടെ മേൽ, നിന്റെ മാനസിക വിഷയം, നിനക്ക് അവിടെ ചെല്ലാൻ പറ്റുകയില്ല. അവൻ നിന്റെ ശത്രുവിനോട് നിനക്ക് പോരാടാൻ പറ്റുകയില്ല. പക്ഷെ മുമ്പിൽ നിന്ന് പോരാടുന്ന ദൈവം, ആമേ, സ്വപ്നം ചെയ്ത് മുമ്പിൽ നിന്ന് പോരാടുന്ന ഞാൻ നിനക്ക് ഇതുമായി കടക്കുമെന്ന് പറയുന്ന കർത്താവ്. ഹല്ലേലൂയ. ശംതരാ റബൽ ഖബരക ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ. താങ്ക് യു ജീസസ്. ചൂടവ ശാന്തര ബൗടവര ബലബര ബലബ ഉടവര ബലബര ബലബ ശബര ബലബര ബലബ. അതാണ് സ്തോത്രം. സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവ്. സ്തോത്രം സ്തോത്രം. ആരാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവെന്ന് മനസ്സിലാക്കിയാൽ
സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവ്. പലപ്പോഴും ഞാൻ ഈ പാട്ടുപാടി ദൈവത്തെ ആരാധിക്കും, എന്റെ ദൈവമെല്ലാം നാളും അനന്യം തന്നെ, അണച്ചിടുവാനുദിനം ചിറകടിയിൽ. എന്റെ ദൈവമെല്ലാം നാളും അനന്യം തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ. എന്നു കേൾക്കും പ്രിയം ശബ്ദം പാനാവീരാതിൽ, അന്നുമാറും എന്റെ ദുഃഖം സമ്പൂർണമായി, പണിയറ വാസം പൂവിൽ ആനന്ദിച്ചിടാ. വാഞ്ചിക്കുന്ന എന്റെ ഉള്ളം ദിനം ദിനമായി, ആ പദമാണ്, എന്റെ ദൈവം എല്ലാ നാളും അനന്യം തന്നെ. അർത്ഥവത്തായ പാട്ടായിട്ട് സ്തോത്രം. അതാണ് നമ്മുടെ കർത്താവ് പറഞ്ഞാട്ട്, സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അടച്ചിട്ട റൂമിനകത്ത് ആമേൻ സ്തോത്രം ചെയ്തു കർത്താവ് എന്ത് ചെയ്തു? ആമേൻ. നമ്മുടെ കർത്താവ് സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവാണ്. അതിനകത്ത് കടന്നു വന്ന് സ്തോത്രം, കൃപ നിറഞ്ഞവനായ കർത്താവ്, സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവ് അതിനകത്ത് ഇറങ്ങി വന്നു. അങ്ങനെയെങ്കിൽ ഒരു ദൂതും കൂടെ നീ കരയുന്ന വിഷയം, പ്രാർത്ഥിക്കുന്ന വിഷയം, റൂമിനകത്തിരുന്ന് ആരോരും അറിയാതെ, ആമേ സ്തോത്രം, അങ്ങനെ ഉണ്ടെങ്കിൽ ആരോരും അറിയാതെ കടകടച്ച് നിലവിളിക്കുന്ന നിന്റെ കണ്ണുനീരിൽ ഇറങ്ങി വരുന്ന ദൈവം. സ്തോത്രം, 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 സ്തോത്രം. പരിശുദ്ധാത്മാവ് എന്നോട് ശക്തമായിട്ട് ഇടപെടുകയാണ്. എന്നും നിന്നെ അടച്ചിടുവാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നും നിന്നെ ഭയത്തിലിരുത്തുവാൻ ദൈവം അനുവദിക്കുകയില്ല. എന്നും നിന്റെ ഭാവി അടയ്ക്കുവാൻ ശത്രുവിന് കഴിയയില്ല. എത്ര അടച്ചാലും അതിനെ തുറക്കുന്ന ഒരു ദൈവം. യെസ്, ആ ആ ആ, യെസ് യെസ് yes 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 uta barabalabash hallelujah uta barabalabash shamthara barabalabash uta barabalabash shamthara uta balagadagadal barabalaba adana ameshwatra രണ്ടാമത്തെ പോയിന്റ് എന്താ? ഒന്ന്, ഒന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞു എന്താ? കൃപ നിറഞ്ഞ കർത്ത. രണ്ടാമത്, സ്ഥലകാല പരിമിതി ഇല്ലാത്ത കർത്താവ്. അതിന്റെ അർത്ഥം മനസ്സിലായോ? ഏത് സ്ഥലത്തും ഇറങ്ങി വരുവാൻ, അടച്ചിട്ട റൂമിനകത്തും ഇറങ്ങി വരുവാനായിട്ട്. ഞാൻ ഈ വചനം പറയുമ്പോൾ എന്റെ ഉള്ളിനകത്ത് കത്തിക്കൊണ്ടിരിക്കുക. സ്തോത്രം. നമ്മൾ ആ വിടുതൽ നേറ്റെടുത്ത് അടച്ചിട്ട റൂമിനകത്തും ഇറങ്ങി വരുവാൻ. സ്തോത്രം പറഞ്ഞാട്ട് കർത്താവിന് ആമേ സ്തോത്ര ഭിത്തി തടസ്സമല്ല. ആമേ കർത്താവിന് റൂം തടസ്സമല്ല. കഥകത്ത് ഏതു മേഖലകളിലും ഇറങ്ങി വരുന്ന ഒരു ദൈവം. കഴിഞ്ഞ നാളുകൾ നിന്റെ കണ്ണുനീര് കണ്ടിറങ്ങി വന്ന ദൈവം. ഏത് മേഖലകളിൽ നീ നിലവിളിച്ച സന്ദർഭത്തിൽ ആമേ സ്തോത്രത്തിന്റെ പല വിഷയങ്ങളും അവന്റെ തലമുറ നിന്റെ നിലവിളിച്ച് മറ്റില്ല ഇറങ്ങി വന്ന ഒരു ഹല്ലേലൂയ. ആമേ. സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്ത. മൂന്നാമതായിട്ട് ജയാളിയായ കർത്താവ്. അടച്ചിട്ട റൂമിനകത്ത് കൃപ നിറഞ്ഞ കർത്താവിനെ അവർ കാണുവാനിടയായി തീർന്നു. സ്തോത്രം ചെയ്തു. രണ്ടാമതായിട്ട് സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവിനെ അവർക്ക് മനസ്സിലായി. ഈ കർത്താവിന് എവിടെയും വരാനായിട്ട് അപ്പൊ അവരുടെ ഭയം എന്ത് ചെയ്തു? മാറി. സ്തോത്രം. മൂന്നാമതായിട്ട് ദൈവം എനിക്ക് തന്നത് ഈ വചനം ധ്യാനിച്ചപ്പോൾ, ജയാളിയായ കർത്താവ്. നിങ്ങൾ നോക്കിക്കേ എന്താ അതിന്റെ അർത്ഥം. ജയാളിയായ കർത്താവ്. മൂന്നര വർഷക്കാലം കർത്താവുമായി സഞ്ചരിച്ചപ്പോൾ ആമേ ഒരു പരാജയപ്പെട്ട കർത്താവിനെയാണോ അവർ കണ്ടത്? എസ്റ്റോർണോ? ഏകദേശം സ്തോത്രം. മൂന്നര വർഷക്കാലം കർത്താവുമായിട്ട് ആര് സഞ്ചരിച്ചു? പറഞ്ഞേ. ശിഷ്യന്മാര് സഞ്ചരിച്ചപ്പോൾ ഒരു പരാജയപ്പെട്ട കർത്താവിനെ അല്ല അവർ കണ്ടത്. പിന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഒരു ജയാളിയായ കർത്താവിനെയാണ് അവര് ദർശിക്കുവാനിടയായി. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? എന്താ അവളൊക്കെ ജയാളിയായ കർത്താവിനെ കണ്ടത്? എങ്ങനെയൊക്കെയാ, എങ്ങനെയൊക്കെയാ അവർ ജയാളിയായ കർത്താവിനെ? വേദപുസ്തകം പഠിച്ചു വരുമ്പോൾ നമുക്കറിയാം, പൈശാചിക ശക്തിയുടെ മേൽ ജയം എടുക്കുന്ന കർത്താവ് അല്ലേ? ഒരു വാക്കുകൾ കൊണ്ട് ഭൂതത്തെ പുറത്താക്കിയ കർത്താവ്, എത്രയോ ഭൂതഗ്രസ്തരെ സൗഖ്യമാക്കിയ നമ്മുടെ കർത്താവ്. അത് മാത്രമല്ല, സ്തോത്രം ചെയ്യുന്നു, ശത്രുവിന്റെ സകല പരീക്ഷണങ്ങളുടെ മേലും ജയം അതെ കൊണ്ടാടിയ കർത്താവ്. അങ്ങനല്ലേ? ആണോ? അപ്പൊ എത്ര വലിയ ഭൂതശക്തികളെയും ആമേ എന്റെ വായിലെ വാക്കുകൾ കൊണ്ട് എന്ത് ചെയ്തു? അടക്കിയ കർത്താവിനെയാണ് അവര് കണ്ടത്. സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ക്രൂശിൽ തറച്ച് ആമേ, അതായത് മരിച്ച്
അടക്കിയ ആ സന്ദർഭത്തിൽ ധാരാളം സംശയങ്ങൾ ഇവിടെ ജീവിതത്തിൽ ഉണ്ടായില്ലേ? നിങ്ങൾ എന്നോടുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുക. ജയാളിയായ കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അവര് അവളെ ഒന്നുകൂടി ആവർത്തിച്ച് പറയാം, ജീവിതത്തിൽ ജയത്തിന്റെ കർത്താവിനെയാ, ഒരു പരാജയപ്പെട്ട കർത്താവിനെ അല്ല അവർ കണ്ടത്. ആണോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉറങ്ങരുത്, ശ്രദ്ധിച്ച്. ഒരു പരാജയപ്പെട്ട കർത്താവിനെ ആണെങ്കിൽ സാരമ, പക്ഷെ ഒരു ജയാളിയായ കർത്താവിനെ എത്ര രോഗികളെ സൗഖ്യമാക്കി, ഭൂതഗ്രസ്തരെ സൗഖ്യമാക്കി, പിന്നെ ദൈവത്തിന് സ്തോത്രം, മരിച്ചവരെ എന്ത് ചെയ്തു, കർത്താവ് ഉയർപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം അവിടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടതാ. അതുകൊണ്ടാണല്ലോ യോഹന്നാന്റെ ലേഖനത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്, എന്താ എഴുതി വെച്ചിരിക്കുന്നത്, ഞങ്ങൾ കണ്ടത് ഞങ്ങളുടെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടത്. അങ്ങനല്ലേ? ആണോ? യെസോ യെസോ അല്ലേ? ഞങ്ങളുടെ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടത്, ഞങ്ങളുടെ കൈകൊണ്ട് തൊട്ട് കണ്ടു. ആരെ കണ്ടു? ആരെ കണ്ടു? പറയൂ. കർത്താവിനെ ഞങ്ങൾ കണ്ടു, പിന്നെ സ്തോത്രം, ഞങ്ങൾ തൊട്ട്, പിന്നെ അവൻ മാറോട് ഞങ്ങൾ ചേർന്നിരുന്നു. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് തൊട്ടതും ആമ സ്തോത്രം, ഇതെല്ലാം ആര് കണ്ടതാ? പറഞ്ഞാട്ട് അവരനുഭവിച്ചതാ അല്ലേ? ഇതെല്ലാം ആരനുഭവിച്ചു? ശിഷ്യ. അപ്പൊ ഒത്തിരി സംശയങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു കാണാൻ സാധ്യതയുണ്ട് അല്ലേ? സ്തോത്രം. എന്താ അവർക്ക് അവരുടെ ഉള്ളിനകത്ത് സംശയങ്ങൾ വരാൻ കാരണം എന്താണ്? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആമ ഈ കർത്താവ് ആമ ജീവനോട് ഇരുന്നപ്പോൾ പറഞ്ഞ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുക. അങ്ങനെ സ്തോത്രം ചെയ്തു ഭയപ്പെട്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ കൃപ നിറഞ്ഞ കർത്താവും, പിന്നെ സ്ഥലകാല പരിമിതിയില്ലാത്ത കർത്താവും, ജയാളിയായ കർത്താവും അവരുടെ മുമ്പിൽ എന്ത് ചെയ്തു? നിൽക്കുക. സ്തോത്രം പറ, സ്തോത്രം പറഞ്ഞാട്ട്, സ്തോത്രം, സ്തോത്രം. ആമ പരീശന്മാര് പറഞ്ഞത് എന്താ? ആ നസറായരിതോടുകൂടി എന്ത് ചെയ്തു? പറഞ്ഞാട്ട് അവസാനിച്ചു. അങ്ങനല്ലേ? ആ നസറായരിതോടുകൂടി ദൈവത്തിന് സ്തോത്രം അവസാനിച്ചു. അത് മാത്രമല്ല, സ്തോത്ര പിശാജ് എന്ത് ചെയ്തു? സുന്നകദോസ് കൂടി പിശാജും പറഞ്ഞു കാണാൻ സാധ്യതയുണ്ട്. എന്താ പറഞ്ഞത്? ആമ അവൻ ഇതോടുകൂടി അവസാനിച്ചു, തീർന്നു അവന്റെ കാര്യം. പറഞ്ഞേ, സ്തോത്രം, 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 സ്തോത്രം. അപ്പോഴാണ് ജയാളിയായ കർത്താവ് ആമെ സ്തോത്രം പരീശന്മാര് ആമെ യഹൂദന്മാര് പറഞ്ഞു, അയ്യോ അവസാനിച്ചു. ശിഷ്യന്മാർക്ക് സംശയം, എന്താ അവൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമോ? അപ്പോഴാണ് ജയാളിയായ കർത്താവ് ആ റൂമിനകത്ത് പ്രത്യക്ഷപ്പെട്ടിട്ട്, സ്തോത്രം, സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ജയാളിയായ കർത്താവിനെ കുറിച്ച് എന്താ പറയുന്നത്? അപ്പോസ്തലൻ പൗലോസ് തന്നെ കൊലോസിലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും പറയൂ, ആയുധവർഗം വെപ്പിച്ച്. അങ്ങനല്ലേ? വാഴ്ചകളെയും ആമ അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചോ? ആമ എതിർ രാജ്യത്തിലെ ആമ രാജാവിനെ ആമ ഒരു രാജാവ് തോൽപ്പിച്ച്, ആമ സകല പടയാളികളെയും അടിമയാക്കി ആ സകല സ്വത്തിനെയും ആമ കൊണ്ടുവരുന്നത് പോലെ. അങ്ങനല്ലേ? ആമ എതിർ ശക്തികളെ അല്ലെങ്കിൽ എതിർ രാജ്യത്തിലെ രാജാവിനെ തോൽപ്പിച്ച് അവരുടെ സകല സ്വത്തിനെ അവരുടെ സകല ജനത്തെ അടിമയായിട്ട് ആമ ജയിച്ച രാജാവ് പിടിച്ചു കൊണ്ടുവരുമ്പോൾ ആമ ജനം എന്ത് ചെയ്യും? രാജാവിനെ ആഘോഷിക്കും. ഇതുപോലെ ക്രൂശിന്റെ നടുവില് അതെ വാഴ്ചകൾ പറഞ്ഞു, സ്തോത്രം, ഇതോടെ അവസാനിച്ചു. അധികാരങ്ങൾ പറഞ്ഞു, ഇതോടെ അവസാനിച്ചു. എന്നാൽ വാഴ്ചകളെയും അധികാരങ്ങളെയും അവൻ ആയുധവർഗം വെപ്പിച്ച് അവന്റെ കരത്തിൽ നിന്ന് കർത്താവ് ആയുധം പിടിച്ചു വാങ്ങിച്ചിട്ട് അവന്റെ പടയെ ചവിട്ടിക്കൊണ്ട് അതിന്റെ ജയം കൊണ്ടാടിയ കർത്താവ് അവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ട് നിൽക്കുമ്പോൾ അവൻ ശിക്ഷത്താൽ വിശ്വസിച്ചു, ഇത് ഞങ്ങളുടെ ചെയ്യാളിയായ കർത്താവാണ്. ദൈവത്തെ ആരാധിക്കാൻ പറ്റും? ആ പോരാ, എല്ലാവരും കരം പഠിച്ചു ദൈവത്തെ ആരാധിച്ചാട്ട്. യെസ് യെസ്, കരം പഠിച്ചു. ആരും മൗനമായി നോക്കിയിരിക്കരുത്. ആ യെസ് പോരാ, പോരാ, പോരാ. സഹോദര, ഇതോടെ അവസാനിച്ചു, ഇതോടെ നിന്റെ കുടുംബം തീർന്നു. വാഴ്ചകളെയും അധികാരങ്ങളെയും അവയുടെ കയ്യിൽ നിന്നും ആയുധം പിടിച്ചു മേടിച്ച് നമുക്ക് വിരോധമായിട്ട് എഴുതിയ സകല നിയമങ്ങളെ എനിക്കറിയത്തില്ല. ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം ശക്തമായി ഇടപെടുക. എന്നോട് ദൈവാത്മാവ് ചില കുടുംബങ്ങളോട്, വ്യക്തികളോട് ദൂതായി സംസാരിക്കുന്നു. വിരോധമായി കരുതിയത് ആമേശുവിന്റെ രക്തം കൊണ്ട് മായ്ച്ചു.
ചില കുടുംബങ്ങൾക്ക് വിരോധമായി എഴുതിയത്, ചില തലമുറകൾക്ക് വിരോധമായി എഴുതിയത്, ചില ഭാവിക്ക് വിരോധമായി എഴുതിയത്. നിന്റെ കുടുംബത്തെ വില പറഞ്ഞത്, നിന്റെ ഭവനത്തിന് വിരോധമായിട്ട് എഴുതി വെച്ചത് ചില ആഭിചാരത്തിലെ ശക്തികൾ, നിന്റെ അയൽവക്കൾ, നിന്റെ തൊട്ടടുത്തുള്ള വ്യക്തികൾ, നിന്റെ വസ്തുവിനോട് നിന്റെ ആപച്ചല ഉടബലപരം നന്മയോട്. യെസ്, ദൈവത്മാവിന്റെ പകരം ശക്തിയോടെ ഇടപെടുക. എത്ര വെച്ച് ദൈവത്തെ ആരാധിക്കാൻ പറ്റുക, തുറന്നാക്കുക, അടങ്ങൾ ശക്തിയോടെ എടുക്കുക. ദൈവാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവ് ചില കുടുംബങ്ങളോട് ഇടപെടുന്നു, പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇടപെടുന്നു. ചിലത് നിന്റെ തലയ്ക്കെതിരെ എഴുതി വെച്ചിട്ടുണ്ട്, ചിലത് നിന്റെ കുടുംബത്തിനെതിരെ വിരോധമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം അത് നീങ്ങി പോകുന്ന പകയാകട്ടെ, അത് മാറ്റി പോകട്ടെ. യെസ്, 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 യെസ്. ശക്തിയോടെ ആരാച്ചു തുടങ്ങിയ പാപങ്ങൾ ചലിച്ചാട്ട, ചിലതെല്ലാം അഴിഞ്ഞു മാറട്ടെ. ചിലത് അടിയട്ട് പ്രിയപ്പെട്ടവരെ, കരം പിടിച്ച് ഈ ആരാധന കൊണ്ട് സമയ ശത്രു തോൽക്കത്തില്ല. ഈ ആരാധന പോരാ, ശരീരം വിട്ടുകൊടുത്ത് ആരാധിച്ചേ. യെസ്, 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 യെസ്. ആത്മാവിനാരായിക്കാൻ പോവുക, ആ കരം പിടിച്ച്. യെസ്, യെസ്. ചിലതെല്ലാം ആമ വിലയിട്ടിട്ടുണ്ട്. നിന്റെ തലയ്ക്കവൻ വിലയിട്ടിട്ടുണ്ട്, നിന്റെ വസ്തുവിനവൻ വിലയിട്ടിട്ടുണ്ട്, നിന്റെ ഭവനത്തിനവൻ വിലയിട്ടിട്ടുണ്ട്, നിന്റെ അതിരിനവൻ വിലയിട്ടിട്ടുണ്ട്, ദൈവാത്മാവിന്റെ അതിരിനവൻ വിലയിട്ടിട്ടുണ്ട്. നമുക്ക് അല്പനേരം കരം പഠിച്ച് ആരാധിക്കാൻ പോവുക, കരം പറ്റി ശക്തമായിട്ട് ആരാധിക്കാൻ പോവുക. എല്ലാവരും കരം പഠിച്ചേ, കരം പഠിച്ചാട്ട്, കരം പഠിച്ച്. യെസ്, ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ, ശത്രുവിൻ തല തകർത്തവനെ, മാത്രയിൽ ജയം തന്നവനെ, ശത്രു മുൻപാകെ മേശയൊരു നിത്യനാമേശു തുതി മനമേ, ശത്രു മുൻപാകെ മേശയൊരുക്കും നിത്യനാമേശു. ചെറുത് പഠിക്കേ, കര പഠിച്ച. ഓ, സ്വത്രഗീതം പാടുക നീ മനമേ, കർത്തം ജയം നൽകിടും നിശ്ചയമായി. സ്വത്രഗീതം പാടുക നീ മനമേ, കർത്തം ജയം നൽകിയമായി. കാഷ്ടവും മഹാശാസനയും കാഷ്ടവും മഹശാസനയോയും ഉള്ളതിനവുമേത് ഉള്ളം കലക്കുള്ള സഗുണം. എന്തു ഭയോ ഉള്ളം കലക്കും കള്ള സഗോദര കല്ലുര ചെയ്യും. എന്തു ഭയോ ഗീതം പാടുക. അർത്ഥം ചെയ്യം നീച്ചയമാണാല ൗതമ